polar modulus is ZP. It is defined as the ratio of polar mount of inertia to the radius of the shaft. Polar mount of inertia is J. J divided by R. That is ZP polar mount of inertia. Equation. Appa J kandupidikkala equation pi by 32 into d raised to 4. Appa pi d raised to 4 by 32 aanu J da value. Ini for a solid shaft, solid shaft in the case ile namukku endanu J pi d raised to 4 aanu. Radius ne d by 2 nu kodukkalo. D by 2 kodukkumbodhukku we will get the value pi by 16 into d cube. Pakshe hollow shaft in the case lo ee area vyathyasamaanu. ZP ennu paranja area endu kodukkum pi by 32 into d outer raised to 4 minus d inner raised to 4. Divided by e capital R ne varam d over outer raised to endana ethom porta diameter aanu nammal avade edukkunna alle porta diameter endana d o aanallo porta radius aanu edukkunna appo r radius nu parayna outer diameter by 2 aanu appo d outer by 2 appo idu aanu avadathe endana hollow shaft inde case illulla equation ini adathathu strength of the shaft oru shaft inde strength allengi torsion rigidity endana allengi alla torsion rigidity strength endana strength nu parayna avada transmit cheyna maximum torque allengi maximum power ne aanu adinte strength kondu uddeshikkunnathu torsional rigidity and CJ multiply C into J amal T by J is equal to C theta by L and the torsional equation in C into J equal to TL by theta L in the value 1 and theta value 1 radian anangi torsional rigidity CJ is equal to T value equal to L equal to 1 theta equal to 1 then torsional rigidity will be the maximum torque transmitted. Torsional rigidity torque equal to if the length of the shaft is unity and the deflection is actually unity. അപ്പോൾ ഇതാണ് അതിന്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കണക്ക് നമ്മൾ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് ഒരു പ്രോബ്ലം ഉണ്ട് അപ്പോൾ ഇവിടെ determine the diameter of a solid shaft. One solid shaft in a diameter and which will transmit 300 kilowatt at 250 rpm. Apa power is 300 kilowatt. Apa 300 into 10 raised to 3 volts. Pina rpm n is equal to 250 rpm. Pina the maximum shear stress should not exceed. Tau is equal to 30 newton per millimeter square and a twist should not exceed theta is equal to 1 degree in the shaft degree in radian can pi by 180 on multiply the length of shaft in the length 2 meter the take the modulus of rigidity c is equal to 1 into 10 raised to 5 newton per millimeter square aanu idu engane cheyunnathu mathram njan just parayunu ningal sondayittu cheyidola first of all we can take the equation of power which is equal to 2 pi nt by 60 the solution and description take up but on the t kandupidikkam t is equal to power into 60 divided by endana 2 pi n ivada ellam thannittunde power undu 60 undu 2 pi n undu n undu you will get the value of torque torque in the value 11459.1 into 10 raised to 3 newton millimeter ennu kittum millimeter la nammal length kala kidunengil Newton meter kittum adu millimeter la akittu odangi cheyanam direct first kittuna value millimeter la anu millimeter aagumbana into 10 raised to 3 varunathu solution la undu nokkiya mathi ini adutha diameter of the shaft kandupidikka diameter of the shaft kandupidikkan torque inde equation nu parayunathu namukku diameter venam torque inde equation pi by 16 into endana tau into d cube aanu appo ivada ninnu torque namukku ivada thannittundu ivada ninnu d kandupidikkam d is equal to idanga appartu undu aya t into 16 t pi um tau yum thaala varum the whole raised to d cube is equal to ani kittunathu adu tirichu edumbam ee cube ipparthu varumbo 1 by 3 ennaavum cube root eduka idinte values ella undu tau shear stress ella undu aa values kittumbodhukku 124.5 millimeter ennu kittum okay diameter ini nammude adutha vendathu diameter of the shaft when twist should not exceed appo standard diameter kandupidichu and the maximum shear stress should not exceed ithrayana the appo diameter aanu അപ്പം ഷിയർ സ്ട്രെസ് 1 ഡിഗ്രീനെ കാട്ടി എക്സീഡ് ആവരുത് അപ്പോൾ നമുക്ക് ടി ബൈ ജെ ഈസ് ഈക്വൾ ടു എന്താണ് സി തീറ്റ ബൈ എൽ എന്ന് പറയുന്ന ഇക്വേഷൻ ഉണ്ട് അപ്പോൾ ഇവിടെ നിന്ന് ജെയുടെ വാല്യൂ എന്ന് പറയുന്ന പോളാർ മൗണ്ട് ഓഫ് ഇനേഷ്യ പൈ ബൈ പൈ ഡി റേസ് ടു 4/32 ആണ് നമുക്ക് ഡി എന്ന് പറയുന്നത് ഇട്ട് കൊടുക്കാം അപ്പോൾ നമുക്ക് ഇവിടെ കണ്ടുപിടിക്കേണ്ടത് ഈ ഒരു ഇവിടുത്തെ ഡി ആണ് ഈ ഒരു ഡി ആണ് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത് ഈ ഒരു ഇക്വേഷനിൽ നിന്ന് ഡി കണ്ടുപിടിക്കാം തീറ്റ നോട്ട് എക്സീഡ് 1 ഡിഗ്രി അപ്പോൾ 1 ഡിഗ്രി അങ്ങനെയാണ് നമ്മൾ ഇവിടെ എന്ത് കണ്ടുപിടിക്കുന്നത് 1 ഡിഗ്രി എക്സീഡ് ചെയ്യാത്ത സമയത്ത് ഇത് അപ്പോൾ ഈ ഫസ്റ്റ് കണ്ടുപിടിച്ച ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ ടോ മാക്സ് അതായത് മാക്സിമം സ്ട്രെസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടാണ് നമ്മളത് ഡി കണ്ടുപിടിച്ചത് ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്ന ഷിയർ സ്ട്രെസ് ഇവിടെ ഇല്ല വി ആർ സബ്സ്റ്റിറ്റ്യൂട്ടിങ് തീറ്റ അതായത് നമുക്ക് രണ്ട് രീതിയിൽ മാക്സിമം ഷിയർ സ്ട്രെസ് ഉള്ളപ്പം ഡയമീറ്റർ എത്ര കണ്ടുപിടിക്കും ട്വിസ്റ്റ് എത്രയെന്നുള്ളതും
ഈ ഇക്വേഷൻ നിന്ന് ജെയുടെ ഇക്വേഷൻ കണ്ടുപിടിക്കുക. ജെയ്ക്ക് ഒരു വാല്യൂ കിട്ടും, ജെ എന്ന് പറഞ്ഞാൽ ടി ഇൻറ്റു എൽ ബൈ സി ഇൻറ്റു തീറ്റ ചെയ്താൽ മതി. ടി ഇവിടെ നമുക്കുണ്ട്, ടോർക്കുണ്ട്, എൽ എന്ന് പറയുന്നത് ലെങ്ത് ഓഫ് ദ ഷാഫ്റ്റ് ഉണ്ട്, സി എന്ന് പറയുന്നത് മോഡുലസ് ഓഫ് റിജിഡിറ്റി ഉണ്ട്, തീറ്റ എന്ന് പറഞ്ഞാൽ 1 ഡിഗ്രിനെ നമുക്ക് റേഡിയനിലാക്കാം. ഇവിടെ ഒരു വാല്യൂ കിട്ടും. ഈ കിട്ടുന്ന വാല്യൂവിനെ ജെ കണ്ടുപിടിക്കാൻ വേണ്ടി, ജെ എന്ന് പറഞ്ഞാൽ എന്താണ്, ജെ ഈസ് ഈക്വൽ ടു പൈ ബൈ പൈ ഡി റേസ് ടു 4/32 നമുക്ക് ഇവിടെ ഒരു വാല്യൂ കിട്ടും. ഇവിടെ നിന്ന് ഡി റേസ് ടു 4 വാല്യൂ കിട്ടും. അവിടെ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം, ഡി എന്ന് പറയുന്ന 1/4 റൂട്ട് എടുത്തു കഴിഞ്ഞാൽ, റൂട്ടല്ല 1/4 റൂട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, ഇതിൻ്റെ ഈ കിട്ടുന്നതിൻ്റെ 4th റൂട്ട് എടുത്തു കഴിഞ്ഞാൽ ഡയമീറ്റർ കിട്ടും. അപ്പോൾ നമുക്കിവിടെ 2 ഡയമീറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ആ 2 ഡയമീറ്റേഴ്സ് വെച്ചിട്ട് ഈ സാധനങ്ങൾ ചെയ്യാം. ഇനി നമുക്ക് ഈ ഡയമീറ്റർ വെച്ചിട്ടുള്ള മാക്സിമം സ്ട്രെസ്സിൻ്റെ വാല്യൂ വേണമെങ്കിൽ കണ്ടുപിടിക്കാം. ടി ഈസ് ഈക്വൽ ടു നമ്മുടെ ഇക്വേഷൻ എന്താണ്, പൈ ബൈ 16 ഇൻറ്റു ടോ ഇൻറ്റു ഡി ക്യൂബാണ്. ഈ കിട്ടുന്ന വാല്യൂ, ഈ കിട്ടുന്ന ഡയമീറ്ററിൻ്റെ വാല്യൂ വെച്ചിട്ട് നമുക്ക് എന്ത് കണ്ടുപിടിക്കാം, ടോ കണ്ടുപിടിക്കാം. വി ഹാവ് ടി. അപ്പം സ്യൂട്ടബിൾ ഡയമീറ്റർ എന്ന് പറയുന്നത് ഗ്രേറ്റർ ഓഫ് ദ ടു വാല്യൂസ് ആയിരിക്കണം. അപ്പോൾ നമുക്കിവിടെ 2 ഡയമീറ്റേഴ്സ് ഈ ഒരു രീതിയിലും ഈ ഒരു രീതിയിലും കിട്ടി. ഗ്രേറ്റർ ഓഫ് ദ ട്രൂ വാല്യൂസ് ഗിവൺ ബൈ ദ ഇക്വേഷൻ ആയിരിക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ തരുന്നതിൽ ഡി കിട്ടുന്നത് എനിക്ക് തോന്നുന്നു ആദ്യത്തെ രീതിയിൽ ചെയ്യുമ്പോൾ ഉള്ള വാല്യൂ ആണ്. അത് ഇവിടെ കിട്ടുന്ന ഡി 124 ആയിരിക്കും, ഇവിടെ കിട്ടുന്ന ഡി 107 സംതിങ് ആയിരിക്കണം. അപ്പോൾ അത് വലിയ ഡയമീറ്റർ എടുത്തിട്ടാണ് നമ്മൾ എന്ത് കണ്ടുപിടിക്കുന്നത്, ഈ ടോ എന്ന് പറയുന്ന അല്ല വലിയ ഡയമീറ്റർ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യണം, ഡിസൈൻ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എടുക്കേണ്ടത്. കാര്യം അതാണ് വിസ്റ്റാൻഡ് ചെയ്യാൻ പോകുന്നത് ആ മാക്സിമം ഷിയർ സ്ട്രെസ്സിനെ. അപ്പോൾ വലിയ ഡയമീറ്റർ എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാര്യം മാക്സിമം ഷിയർ സ്ട്രെസ്സിനെയും അത് വിസ്റ്റാൻഡ് ചെയ്യും. ട്വിസ്റ്റ് ഷുഡ് നോട്ട് എക്സീഡ് മോർ ദാൻ 1 ഡിഗ്രി, അതിനെയും അത് വിസ്റ്റാൻഡ് ചെയ്യുന്നു. അപ്പോൾ ആ രീതിയിൽ വലിയ ഡയമീറ്റർ ആയിരിക്കും നമ്മൾ എടുക്കേണ്ടത്, ചൂസ് ചെയ്യേണ്ടതെന്ന് വേണമെങ്കിൽ എഴുതി വെക്കുക. പിന്നെ ഈ ഒരു ഡയമീറ്ററിലുള്ള ടോ കണ്ടുപിടിക്കണമെങ്കിൽ അവിടുത്തെ മാക്സിമം സ്ട്രെസ് എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രൊസീജിയർ മാത്രം ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പോയതേ ഉള്ളൂ. നമ്മൾ നേരത്തെ ചുമ്മാ വെറുതെ വീഡിയോ എന്താണ് ലെന്തി ആക്കണ്ടെന്ന് വെച്ചിട്ട് ജസ്റ്റ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഇതും ഇപ്പോൾ ഈ ഒരു ഇക്വേഷൻ ചെയ്തു, നമുക്ക് അതിന് മുമ്പ് ഈ ഒരു പ്രോബ്ലം ചെയ്തു, അപ്പോൾ അതിന് മുമ്പ് വേറൊരു ടോർഷനോ ഷാഫ്റ്റിൻ്റെ പ്രോബ്ലം ചെയ്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ഐഡിയ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങളുടെ കയ്യിലുള്ള നോട്ട്സിലുള്ളത്. ആ നോട്ട്സിലുള്ള ക്വസ്റ്റ്യൻസ് നോക്കി പഠിച്ചിട്ട് വേണം നിങ്ങൾ എക്സാമിന് പോകാനായിട്ട്. അല്ലാതെ ഇത് ആണ് എല്ലാം എന്ന് പറഞ്ഞ് ഇരുന്നിട്ട് പോകേണ്ട, ജസ്റ്റ് ഇത് അതും കൂടെ ഒന്ന് നോക്കിയിട്ട് പോകാം. അവസാനം ഞാനിത് അവസാന വീഡിയോ ഇട്ടതുകൊണ്ടാണ് അങ്ങേയറ്റത്തെ ക്വസ്റ്റ്യൻസ്, അല്ലെങ്കിൽ നമുക്ക് ഇത്തിരി പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതല്ല, കൺഫ്യൂസിങ് ആണെന്ന് തോന്നുന്ന രീതിയിൽ നമ്മൾ പക്ഷേ ഒരു തവണ ഒന്ന് എഴുതി നോക്കിയാൽ മാത്രം മനസ്സിലാവുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഇടുന്നത്. അപ്പോൾ ഇന്ന് ഇതുകൊണ്ട് നമ്മൾ മോസിൻ്റെ വീഡിയോസ് എന്തായാലും ഫിനിഷ് ചെയ്തു. ഞാൻ മോസിൻ്റെ 2 മോഡ്യൂൾസ് മതി എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്, ഇന്ന് അവസാനം നിങ്ങൾ പറഞ്ഞത് ഇപ്പോൾ എല്ലാം ആയി ഏകദേശം. അപ്പോൾ എന്നാലും നിങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കാം. അപ്പോൾ മോസ് ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും പോർഷൻസ് ഒരുമിച്ചെടുക്കുന്നത്, അതിന് മോസ് പഠിപ്പിക്കാറില്ലായിരുന്നു. പിന്നെ ഓരോരുത്തർ ഡൗട്ട് ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ആ ഒരു പോർഷൻ നോക്കിയിട്ടൊക്കെ പറഞ്ഞു കൊടുത്താൽ മതിയായിരുന്നല്ലോ. പക്ഷേ സാധാരണ എല്ലാം ഒരു ഇതിൽ എടുത്തില്ല. അപ്പോൾ ആ ഒരു ഡെപ്ത് ഓൾറെഡി ആദ്യമേ അറിഞ്ഞുകൂടാതെയാണ് നിങ്ങൾക്ക് എടുത്തത്. പക്ഷേ ഇതൊക്കെ തന്നെയാണ് ചോദിക്കുന്നത്, ഇത് നിങ്ങൾക്ക് എക്സാം നല്ല എളുപ്പമായിരിക്കും. ഈ വീഡിയോസ് എല്ലാം നോക്കിക്കൊണ്ട് പോയാൽ നിങ്ങൾക്ക് എളുപ്പമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള, അതായത് മിനിമം എന്തായാലും ഒരു 10-60 മാർക്ക് മേടിക്കാനുള്ള സാധനങ്ങൾ ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ നമുക്ക് എത്ര പറയാനേ ഉള്ളൂ, പക്ഷേ എപ്പോഴും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അത് തന്നെ നടക്കണമെന്നില്ല. അപ്പോൾ അത് നോക്കുക. എന്നിട്ട് ഇനി നമുക്ക് എത്രയും പെട്ടെന്ന് തെർമോഡൈനാമിക്സ് കംപ്ലീറ്റ് ചെയ്യണം, മോഫ് ഉണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് മെക്കാനിക്സും എഞ്ചിനീയറിംഗ് ഗ്രാഫിക്സും ഇത്രയും കൂടെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം 25-ാം തീയതിക്കകത്ത് നമുക്ക് 25-ാം തീയതിയാണ്, 22-ാം തീയതി മോസ് വരുന്നുണ്ട്, മോഫ് വരുന്നുണ്ട്. അപ്പോൾ 25-ാം തീയതിയാണ് നമുക്ക് മോസ് തെർമോഡൈനാമിക്സ് വരുന്നത്. അപ്പോൾ തെർമോഡൈനാമിക്സിൻ്റെ എന്താണ് വീഡിയോസ് ശനി ഞായറാണ്. അപ്പം വെള്ളി ശനി ഞായറും കൊണ്ട് അത് ഫിനിഷ് ചെയ്യാമെന്നാണ് അത് വിചാരിക്കുന്നത്. വെള്ളി ശനി ഞായർ എന്ത് ഉണ്ടെങ്കിൽ എന്തായാലും തെർമോഡൈനാമിക്സ് ഫിനിഷ് ആവും. അപ്പോൾ അതും മോഫും, മോഫിൻ്റെ 5th 6th അതിൽ കൂടുതൽ എൻ്റെ അടുത്ത് ചോദിക്കരുത് ദേവിയത്. 5th 6th ചെയ്യാം, പിന്നെ തെർമോഡൈനാമിക്സ് ചെയ്യുന്നത് ബാക്കി എളുപ്പമുള്ളതാണ്. 5th 6th തന്നെ നല്ല എളുപ്പമാണ്, ചെയ്യുമ്പോൾ തന്നെ കിട്ടും, അത് വലിയ വീഡിയോ ലെങ്ത് ഒന്നും വരത്തില്ല, പെട്ടെന്ന് അങ്ങ് തീർക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ മോഫിൻ്റെ 5th 6th അല്ലാതെ വീടുകളിൽ ചോദിക്കരുത് ചെയ്ത് തെർമോഡൈനാമിക്സ് ചെയ്ത് തീർക്കാറുണ്ട്. അത് ഫുള്ള് ചെയ്താലേ അത് പാസ്സാവുമെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ബാക്കിയുള്ള മോഫും ഇങ്ങനെയുള്ള ഈ മോസൊക്കെ നമുക്ക് സെലക്ട് ചെയ്ത് പഠിച്ചാലും അത് പാസ്സായി പോകും, പക്ഷേ തെർമോഡൈനാമിക്സ് ഫുള്ള് പഠിച്ചിട്ട് പോയാലേ പറ്റൂ. അപ്പോൾ അത് ഫുൾ വീഡിയോസ് കവർ ചെയ്താലേ പറ്റൂ. അപ്പോൾ മോഫിൻ്റെത് 5th 6th ഉടനെ വരും.